ഒരു പ്രത്യേക യാത്രയിലാണിന്ന് ഞാൻ. എൻ്റെ നാട്ടുകാരനാണെങ്കിലും മുൻപെങ്ങും എനിക്ക് പരിചയമില്ലാതിരുന്ന ഒരു മിടുക്കൻ കുട്ടിയെ കാണാൻ. ആയുഷ് മോൻ, 9ാം ക്ലാസ്സുകാരൻ. ഫേസ്ബുക്കിൽ യാദൃച്ഛികമായാണ് അവൻ പാടിയ പാട്ട് എൻ്റെ കാതുകളിലെത്തുന്നത്. ഹൃദയം തൊടുന്ന ആ ശബ്ദത്തിന് പിന്നിൽ ഒരു വലിയ വേദനയുണ്ടെന്നറിഞ്ഞപ്പോൾ അവനെ ഒന്ന് നേരിൽ കാണണമെന്ന് തോന്നി. കൊടുത്ത വാക്കു പാലിക്കാൻ ഇന്ന് ഞാൻ അവൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. അങ്ങനെ ഞാൻ ആയുഷിൻ്റെ അരികിലെത്തി. അവനെ ദേ ഇങ്ങനെ ചേർത്ത് പിടിക്കുമ്പോൾ അവൻ്റെ മുഖത്തുണ്ടായ ആ സന്തോഷം, അത് കാണാൻ തന്നെയായിരുന്നു ഞാൻ വന്നതും. പക്ഷേ ആ കുഞ്ഞു കാലുകളിലേക്ക് നോക്കിയപ്പോൾ സങ്കടം വന്നു നിറഞ്ഞു. ക്രോമോസോമിലെ തകരാറുകൾ കാരണം അവൻ്റെ ഒരു വശത്തെ കാൽ തടിച്ചിരിക്കുകയാണ്. ആ പ്രായത്തിൽ ഒന്നിരുന്ന് കളിക്കാൻ പോലും ബുദ്ധിമുട്ടുന്ന അവസ്ഥ. എങ്കിലും ആയിഷ ആ വേദനകളെല്ലാം ചിരിച്ചുകൊണ്ട് നേരിടുകയാണ്, പൊരുത്തപ്പെടുകയാണ്. തൻ്റെ രോഗത്തെയും സങ്കടങ്ങളെയും എല്ലാം പാട്ടിലൂടെ അവൻ കാറ്റിൽ പറത്തുകയാണ്. കുന്നിക്കുരുക്കണ്ണാൽ എന്നെ നോക്കിയിരുന്നവളാ, ചെമ്പവിഴച്ചുണ്ടാൽ ചെറുപുഞ്ചിരി തന്നവളാ. കുന്നിക്കുരുക്കണ്ണാൽ എന്നെ നോക്കിയിരുന്നവളാ, ചെമ്പവിഴച്ചുണ്ടാൽ ചെറുപുഞ്ചിരി തന്നവളാ. കാണാൻ അഴകുള്ള പെണ്ണാളെ കണ്ടു കൊതിച്ചില്ലേ നിന്നെ ഞാൻ, കൊഞ്ചിക്കുഴയണ നേരത്തും കണ്ണുകൾ എന്തൊരഴകാണേ. കുപ്പിവളം ചാന്തും നിനക്കു ഞാൻ വാങ്ങിച്ചു തന്നില്ലേ അന്നാളിൽ. കുന്നോളം സ്നേഹിച്ചു നമ്മൾ, ഏറെ കൊതിച്ചു നടന്നതല്ലേ. കുന്നിക്കുരുക്കണ്ണാൽ എന്നെ നോക്കിയിരുന്നവളാ, ചെമ്പവിഴച്ചുണ്ടാൽ ചെറുപുഞ്ചിരി തന്നവളാ. ചിലും ചിലും ചിൽ താളമായി മാർഗഴിപ്പും തെന്നലായി, വിരൽ തൊടുന്നു നെഞ്ചിനെ ആരോ. ആടിമാസവർഷമായി ആദ്യമോഹരാഗമായി ആർദ്രമായി പുൽകിയോ ആരോ. ആ ട്രോഫികളേക്കാൾ തിളക്കമുണ്ടായിരുന്നു മകന്റെ കഴിവുകളെ കുറിച്ച് പറയുമ്പോൾ ആ അമ്മയുടെ കണ്ണുകളിൽ. യാത്ര പറഞ്ഞിറങ്ങാൻ നേരത്താണ് അവന്റെ കുഞ്ഞിപ്പെണ്ണിനെ കണ്ടതും. പിന്നെ അവൻ കുഞ്ഞിപ്പെണ്ണിനെ കളിപ്പിക്കുന്നത് കുറച്ചു നേരം നോക്കി നിന്നു. ആ കൊഞ്ചലുകൾ, ആ കുസൃതികൾ. ഇനി ഞങ്ങൾ പോരുകയാണ്, ഇനിയും വരാമെന്ന് വാക്കുകൊടുത്ത് യാത്ര പറഞ്ഞിറങ്ങുമ്പോൾ എൻ്റെ മനസ്സിൽ സങ്കടമല്ല, വലിയൊരു അഭിമാനമാണ് തോന്നിയത്. പ്രതിസന്ധികളോട് പുഞ്ചിരിയോട് പോരാടുന്ന നല്ലൊരനിയനെ കിട്ടിയ സന്തോഷം. ഒപ്പം ഒരു കാര്യം ഉറപ്പിച്ചു, ഈ യാത്ര ഇവിടെ തീരുന്നില്ല. ഇനിയും ഞാൻ അവനെ കാണാൻ വരും. ചേർത്ത് നിർത്തലുകളിൽ നിങ്ങളും ഒപ്പമുണ്ട്.